ബൈക്കുകാരനൊക്കെ പോകുന്നുണ്ട്. അതാവൻ വെറുതെ തല്ലിട്ട് പോയിക്കോളും, പെട്രോൾ തന്നു. പുള്ളിക്കൊന്നും കാണുന്നുണ്ടാവില്ല, അതാ. പിന്നെ ഇത് തല്ലിപ്പോ ഇത്ര നേരം അവിടെ നിൽക്കുകയായിരുന്നു. ഇപ്പെടുത്താ നമ്മളാ വെക്കാൻ വന്നപ്പോ പെട്ടെന്ന് വെള്ളം വന്നു കഴിഞ്ഞാൽ ബ്രേക്ക് ചവിട്ടിയാലും പണിയാണ്. ബാക്കിൽ കാണൂല, അവര് വന്ന് കുത്തും, ഒന്നും കാണുന്നില്ലല്ലോ. ചേച്ചിയൊക്കെ പോകുന്നുണ്ടോ? കഴിക്കാനെങ്കിലും നിർത്താം നമുക്ക് പോയിട്ട്. ഞങ്ങൾ ഈ റോഡാ. ഏതായാലും ഈ പതുക്കപ്പെട്ട നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ കാണുന്നുണ്ട്, പക്ഷെ വെള്ളം ധരിക്കുമ്പോഴാണ് പ്രശ്നം. വെള്ളം അടിച്ചു കഴിഞ്ഞാൽ ബ്രേക്ക് എടുക്കും. അപ്പൊ മുമ്പില് വേറെ നമുക്കറിയോ എവിടെയെങ്കിലും നിർത്തിയോ നമുക്ക് അറിയില്ല. ബ്രേക്ക് ഇട്ട് എന്താ പ്രശ്നം എന്നറിയാം.